രക്ഷയില്ല, ഒന്നും പറയാനില്ല. അതുപോലത്തെ സ്ഥലം. നമ്മളൊക്കെ എന്താ പറയുക, വാൾപേപ്പറായിട്ടൊക്കെ കണ്ട ഒരു വെള്ളച്ചാട്ടത്തിന് ലൈവായിട്ട് കാണുകയാണ് ഇപ്പോൾ ഇവിടെ. നമുക്കിവിടെ കാണാൻ പറ്റും. അത്ര മനോഹരമായ വിശാലമായൊരു ഏരിയ. നമുക്ക് ഇവിടെ ഫുള്ളായിട്ട് നടന്ന് മൊത്തം നമുക്ക് കാണാം. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്ലേസാണ് അത്. സമ്മറിലാണെങ്കിലും വിന്ററിലാണെങ്കിലും അത്രയും നൈസായിട്ടുള്ള സ്ഥലം അത്. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഒരു അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നു. കാരണം ഈ വീഡിയോ എടുക്കുന്നത് ഡിസംബർ 31 2019. ഞങ്ങളുടെ യാത്രയാണ് പ്ലറ്റ്വിച്ച് വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ട്. അത് ഒരു വാട്ടർഫോൾസ് അല്ല, അത് ഒരുപാട് വാട്ടർഫോൾസുകളുടെ ഒരു കൂട്ടം പോലെയാണ്. കുഞ്ഞു കുഞ്ഞു വാട്ടർഫോൾസ്. നമ്മൾ ചിലപ്പോൾ വാൾപേപ്പറൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും ഈ വാട്ടർഫോൾസ്. അത്രയും ഫേമസ് ആയ ഒരു വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയാണ് ഞങ്ങളിന്ന് പോകുന്നതും. പിന്നെ ഈ ക്രൊയേഷ്യയിൽ വരുമ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു ആശങ്ക ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ വിസിറ്റാണ്. ഇവിടെ എങ്ങനെയാണ് ഇവിടുത്തെ കൾച്ചർ, അതുപോലെ ടൂറിസ്റ്റുകളുടെ ഇവിടെ ഒരു ഇടപെടൽ എങ്ങനെയാണ്, അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മാറ്റിമറിക്കുന്ന ഒരു അപ്രോച്ചായിരുന്നു അവരുടെ. കാരണം ഷോപ്പിലായാലും അതുപോലെ റെസ്റ്റോറൻറ്റിലായാലും എല്ലാവരും ഭയങ്കര കോപ്പറേറ്റീവാണ്. പിന്നെ എല്ലാവർക്കും നന്നായിട്ട് ഇംഗ്ലീഷ് അറിയാവുന്നതുകൊണ്ട് അത്രയും ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് വന്നില്ല. ഇപ്പോൾ തന്നെ ഞങ്ങളെ കൊണ്ടാക്കുന്ന ഞങ്ങൾ താമസിച്ച വീടിൻ്റെ ഓണറാണ്. അവരുടെ സ്വന്തം കാറിലാണ് ഞങ്ങളവിടെ കൊണ്ടാക്കിയത്. വണ്ടിക്ക് ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ വന്നതുകൊണ്ട് അവർ ഞങ്ങളവിടെ കൊണ്ടാക്കി, സമയം വൈകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് കാഴ്ചകൾ കാണാനുള്ള ചിലവ് കുറഞ്ഞ ഒരു രാജ്യം കൂടിയാണ് ക്രൊയേഷ്യ. നമ്മളിപ്പോൾ അതിൻ്റെ എൻട്രൻസിലെത്തി. ഇവിടെ അതിൻ്റെ സ്കെച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. പല ടൈമിങ്ങാണ് അതിൻ്റെ ട്രക്കിങ്സ്. ഏറ്റവും ലോങ് ആയിട്ടുള്ള പറഞ്ഞെങ്കിൽ 8 മണിക്കൂറാണ് ട്രക്കിങ്. ഇപ്പോൾ ഞങ്ങളെടുത്തേക്കുന്നത് 3.5 കിലോമീറ്റർ ദൂരത്തിലുള്ള ഒരു 3 മണിക്കൂറിൻ്റെ ട്രക്കിംഗ് ആണ്. കാരണം കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഒത്തിരി പേര് നടക്കാൻ പറ്റത്തില്ല. കാരണം അതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ അവർ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. വിൻ്റർ ആയതുകൊണ്ട് മഞ്ഞ് മൂടി കിടക്കുവാണ്. അതുപോലെ അതിൻ്റെ പാത്ത് വേസ് എല്ലാം സ്ലിപ്പറി ആണെന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ ഏറ്റവും ഷോർട്ടായിട്ടുള്ള വാക്കാണ് എടുത്തത്. ടിക്കറ്റ് എടുക്കണം. മൂന്നര കിലോമീറ്റർ ട്രക്കിംഗ് എന്ന് പറയുമ്പോൾ അതിനകത്ത് കുറേ ദൂരവും നടക്കണം. പിന്നെ കുറച്ച് ദൂരം അവർ നമ്മളൊരു ബോട്ടിൽ കയറ്റി കൊണ്ടുപോയി വേറൊരു സ്ഥലത്ത് കൊണ്ടാക്കും. അവിടെ നിന്ന് പിന്നെയും നടന്ന് നമ്മളൊരു ട്രക്ക് പിടിച്ച് നമ്മൾ ഈ മെയിൻ എൻട്രൻസിൻ്റെ അവിടേക്ക് എത്തും. ഇതാണ് ഈ കാര്യം. മൊത്തം മഞ്ഞ് വീണ് കിടക്കുകയാണ്. നല്ല തണുപ്പുണ്ട്. -4-5 ഡിഗ്രിയൊക്കെയാണ് നമ്മൾ തണുപ്പ് കാണിക്കുന്നത്. ഈ ഒരു മേൽപ്പാലം കയറി റോഡിന് മുകളിൽ കൂടെ നടന്നിട്ട് വേണം നമ്മൾ അതിൻ്റെ എൻട്രൻസിലേക്ക് എത്തുന്നത്. ഇവിടെ കുറച്ച് ഷോപ്പുകളും കോഫി ഷോപ്പ് അതുപോലെ സോനിയർ ഷോപ്പൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങോട്ട് നടക്കണം. നമ്മൾ ടിക്കറ്റിൽ അവിടെ പഞ്ച് ചെയ്തു. നമ്മൾ അങ്ങോട്ട് നടക്കുകയാണ്. ഇതാണ് നമ്മൾ കാണാൻ പോകുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ തുടക്കം. ഇവിടെ നിന്നാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഏരിയ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം നിങ്ങളിത് കണ്ട് തന്നെ നിങ്ങൾക്കത് എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം ഞാനത് എത്ര പറഞ്ഞാലും എത്ര വിവരിച്ചാലും അതൊന്നും മതിയാവില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഏരിയ ആണത്. പിന്നെ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഫോട്ടോസ് എല്ലാം കണ്ടപ്പോൾ വെള്ളച്ചാട്ടം കാണാൻ ഈ ഏരിയ വന്ന് കാണാൻ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് സമ്മറാണ്. കാരണം ഫുള്ള് മരങ്ങളെല്ലാം പച്ച പിടിച്ച് പൂക്കളൊക്കെ ആയിട്ട് അതിനിടയിലൂടെ വെള്ളച്ചാട്ടം കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. വിൻ്ററിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം കുറേയൊക്കെ മഞ്ഞ് മൂടിക്കിടക്കുവാണ്. കുറേ ഭാഗങ്ങൾ ക്ലോസ് ചെയ്ത് കിടക്കുവാണ്. അതുപോലെ ഈ വെള്ളച്ചാട്ടം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അതിനകത്ത് മഞ്ഞ് ഉറഞ്ഞു കിടക്കുന്നുണ്ട്. കുറച്ച് സ്ഥലങ്ങളിലൊക്കെ വെള്ളച്ചാട്ടം, ബാക്കി മഞ്ഞ് ഉറഞ്ഞു. അപ്പം പിന്നെ മാത്രമല്ല വിൻ്ററിൽ നടക്കുന്നതിന് കുറച്ച് റിസ്ക് ഉണ്ട്. കാരണം കുറേ ദൂരം പോയി കഴിയുമ്പോൾ മരപ്പലകളൊക്കെ മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലങ്ങൾ അവർ ക്ലോസ് ചെയ്ത്, അല്ലാത്ത സ്ഥലങ്ങളിൽ സ്ലിപ്പറി കൊണ്ട് ചെറുതായിട്ട് നനഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പം വളരെ ശ്രദ്ധിച്ച് കുട്ടികളെയും കൊണ്ട് പോകണമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അപ്പം നിങ്ങളിത് കാണാൻ എൻജോയ് ചെയ്യുക.
വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകൾ ഇവിടെ തീരുന്നില്ല. ബാക്കിയുള്ള ദൃശ്യങ്ങൾ വേറൊരു എപ്പിസോഡായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, ബൈ.